हेलो फ्रेंड्स, वेलकम टू पीएससी एंड कोऑपरेटिव विनर 10 क्वेश्चन चैलेंज फॉर कोऑपरेटिव बेस्ड एग्जाम्स इन्दे थर्ड पार्ट आन डिस्कस किया बोनद फर्स्ट एंड सेकंड पार्ट कഴിഞ്ഞ രണ്ട് വീഡിയോകളിലായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്തു അത് കാണാത്തവരുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ മെൻഷൻ ചെയ്യാം കാണ എല്ലാവരും ജൂനിയർ കോഓപ്പറേറ്റീവ് ഇൻസ്പെക്ടർ വേണ്ടിട്ട് നന്നായിട്ട് പഠിക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു അപ്പോൾ നമുക്ക് അടുത്ത 10 ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാം इत्र एक्साम उपकारप्रदान वीडियोस नाम 10 क्वेश्चन चैलेंज उल्कोल्ला ओके 21st क्वेश्चन द अडमिनिस्ट्रेटिव कंट्रोल ऑफ खादी एंड विलेज इंडस्ट्रीज सोसाइटीज इज वेस्टेड टू द अडमिनिस्ट्रेटिव कंट्रोल ऑफ खादी एंड विलेज इंडस्ट्रीज सोसाइटीज इज वेस्टेड टू क्वेश्चन क्लियर आयेन्नु विचारिक्कुन्नु आंसर इज सेक्रेटरी ऑफ खादी एंड विलेज इंडस्ट्रीज अब खादी एंड विलेज इंडस्ट्रीज कंट्रोल सेक्रेटरी आयिरिक्कुम ओके खादी एंड विलेज इंडस्ट्रीज सेक्रेटरी आयिरिक्कुम अडमिनिस्ट्रेटिव कंट्रोल निर्वहिक्कुन्नु 22nd क्वेश्चन अकॉर्डिंग टू सेक्शन 74 Who can cancel the registration of a society? अब सेक्शन 74 प्रकार आर्कान सोसाइटी रजिस्ट्रेशन कैंसल अधिकारम अब सेक्शन 74 कैंसलेशन ऑफ रजिस्ट्रेशन सर्टिफिकेट रजिस्ट्रार सोसाइटी कैंसल अधिकार ओके 23rd द टर्म ऑफिस ऑफ एन इलेक्टेड मेंबर इन सर्कल कोऑपरेटिव यूनियन The term office of an elected member in circle cooperative union. Answer is 5 years. An circle cooperative union le elected members inde term nu varanathu 5 years. An next question: The banker has lien on. The banker has lien on. Bonds given for collection, okay. Bonds given for collection आणे ओरे bank अक lien इला द bankers lien अँगळला lien आहे क्यों bankers lien is general lien आणे ओरे banker अँडे lien द बारे इंदत next 25 VK Patil committee appointed in VK Patil committee appointed in 2001 वी के पाटिल कमिटी अपॉइंट 2001 ओके नेक्स्ट 26 चेयरमैन ऑफ हाई पवर्ड कमिटी ऑन कोऑपरेशन चेयरमैन ऑफ हाई पवर्ड कमिटी ऑन कोऑपरेशन शिवाजी राव जी पाटिल कमिटी शिवाजी राव जी पाटिल हाई पवर्ड कमिटी चेयरमैन पर कई जूनियर कोऑपरेटिव इंस्पेक्शन चोदिच्च चोदियमाण अब कोऑपरेटिव बंधप्पेट्ट कमिटीस अब नम्मुडे सिलबसिलुम बुक्किलुम इल्लात्त ओरुपाड् कमिटीस आ एरिया क्वस्ट्यन्स वरुन्नुण्ड नेक्स्ट क्वस्ट्यन डाश पेर्सेंटेज ऑफ टोटल पॉस रिसर्व्ड फॉर एससीएसटी कैंडिडेट्स इन कोऑपरेटिव सोसाइटी अब कोऑपरेटिव सोसाइटी एससीएसटी कैंडिडेट्स रिसर्वेशन अब एत्र पेर्सेंटेज क्वेश्चन टोटल पॉस्टि एत्र पेर्सेंटेज 10% ओके नेक्स्ट 28 अर्धनारीश्वर कमिटी सेट अप फॉर कोऑपरेटिव लॉयुमें बंधप्पेट्ट कमिटी अर्धनारीश्वर कमिटी अदिन्टे हेड अर्धनारीश्वर आयिरुन्नु ई कमिटी अपॉइंट चेय्तत 1985 कमिटी अपॉइंट 1985 कमिटी रिपोर्ट सब्मिट 1987 ओके अब अर्धनारीश्वर कमिटी मेन सेट अप एक्सामिन वेरियस स्टेट कोऑपरेटिव एक्ट ओके अवेट अर्धनारीश्वर कमिटी मेन फॉर्म वेरियस स्टेट कोऑपरेटिव एक्ट्स एक्सामिन नेक्स्ट 29
A collecting banker is given statutory protection only when he acts as a dash. ഒരു collecting banker-ക്ക് statutory protection ലഭിക്കണമെങ്കിൽ എപ്പോഴായിരിക്കും ലഭിക്കുക എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. എങ്ങനെ ആക്ട് ചെയ്യുമ്പോഴായിരിക്കും ലഭിക്കുക? ആൻസർ ഈസ് ആൻ ഏജൻ്റ്. ഒരു ഏജൻ്റായിട്ട് പ്രവർത്തിക്കുമ്പോഴായിരിക്കും കളക്റ്റിംഗ് ബാങ്കർക്ക് സ്റ്റാറ്റുട്ടറി പ്രൊട്ടക്ഷൻ ലഭിക്കുക. നെക്സ്റ്റ് 30, 30-ാമത്തെ ക്വസ്റ്റ്യൻ. എ ബാങ്കർ റൈറ്റ് ഓഫ് സെറ്റ് ഓഫ് ഈസ് നത്തിങ് ബട്ട് എ ബാങ്കർ റൈറ്റ് ഓഫ് സെറ്റ് ഓഫ് ഈസ് നത്തിങ് ബട്ട് എ ഡാഷ്. ഒരു ബാങ്കറിൻ്റെ റൈറ്റ് ഓഫ് സെറ്റ് ഓഫ് ഈസ് നത്തിങ് ബട്ട് എ ഡാഷ്. ഇത് കഴിഞ്ഞ് ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടറിന് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ്റെ വേറൊരു രീതിയിൽ ചോദിച്ച ക്വസ്റ്റ്യൻ എന്നേ ഉള്ളൂ. ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് റൈറ്റ് ടു കമ്പൈൻ. അപ്പോൾ റൈറ്റ് ഓഫ് സെറ്റ് ഓഫ് എന്ന് പറഞ്ഞാൽ റൈറ്റ് ടു കമ്പൈൻ എന്നുള്ളതാണ് അതിൻ്റെ ആൻസർ. അപ്പോൾ ഈ 10 ക്വസ്റ്റ്യനും പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ്. അതായത് വേരിയസ് കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ എക്സാമിന് ചോദിച്ച പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ നമ്മൾ ഒരുപാട് ക്വസ്റ്റ്യൻ അനലൈസ് ചെയ്തപ്പോൾ എന്താ മനസ്സിലായെന്ന് വെച്ചാൽ, ഒരുപാട് കോപ്പറേറ്റീവ് ബേസ് എക്സാമിന് റിപ്പീറ്റ് ചെയ്ത ക്വസ്റ്റ്യൻ തന്നെയാണ് കഴിഞ്ഞ ഫെബ്രുവരി 1-ന് നടന്ന ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടറിൻ്റെ എക്സാമിന് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ മാക്സിമം പറ്റുകയാണെങ്കിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് അനലൈസ് ചെയ്യാനും പ്രീവിയസ് ക്വസ്റ്റ്യൻസ് പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നമ്മുടെ CSEB-ൻ്റെ ജൂനിയർ ക്ലർക്ക് സെക്രട്ടറി ആയാലും ഒരുപാട് പ്രീവിയസ് ക്വസ്റ്റ്യൻ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പുതിയ എക്സാമിന് എന്ത് തന്നെയാണ്, കോപ്പറേറ്റീവ് ബേസിൽ ഒരുപാട് പ്രീവിയസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്നത്. നെബാഡ് ആസ് എ ഡെവലപ്മെൻറ്റ് ബാങ്ക്, അതുപോലെ തന്നെ ഒരുപാട് ലാൻഡ് ഡെവലപ്മെൻറ്റ് ബാങ്കിൻ്റെ എയിം എന്താണ്, ലോങ് ടേം ലോൺസ് പ്രൊവൈഡ് ചെയ്യുക, ആ ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രീവിയസ് ആയിട്ട് ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണ്. അങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക, എങ്കിൽ മാത്രമേ തുടർന്ന് നിങ്ങൾക്ക് വീഡിയോസൊക്കെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ അത് യൂട്യൂബിൽ നിന്ന് ഇൻകം കിട്ടിയിട്ടുണ്ടോ എന്ന് ആരെങ്കിലും ചോദിച്ചു. അപ്പോൾ ഇതുവരെ ഇൻകൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ നിങ്ങളുടെ മാക്സിമം സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ കിട്ടുകയുള്ളൂ. അപ്പോൾ ഞാൻ മാക്സിമം നിങ്ങൾ വീഡിയോസ് കാണുക, ഷെയർ ചെയ്യുക, ആ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, താങ്ക് യു.